അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും സുഖമാണല്ലോ. നമ്മളിപ്പോൾ 5ാം ക്ലാസ്സിൽ നിന്ന് 6ാം ക്ലാസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ഇതുപോലെ ഓൺലൈനായി പഠനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ 6ാം ക്ലാസ്സിൽ കർമ്മപാഠങ്ങളാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. കർമ്മപാഠ പുസ്തകം എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? കർമ്മപാഠ പുസ്തകത്തിൽ 1ാമത്തെ പാഠം അത്വഹാറത്തു എന്നാണ്. എന്താ അത്വഹാറത്തു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. അത്വഹാറത്തു എന്ന് പറഞ്ഞാൽ ശുദ്ധീകരണം. ശുദ്ധീകരണം എന്ന വിഷയമാണ് 1ാമതായി നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ശുദ്ധീകരണം എന്ന വിഷയം ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ നിലകൊള്ളുന്നത് ഒരു വല്ലാത്ത പരീക്ഷണ കാലഘട്ടത്തിലാണ് അല്ലേ? കോവിഡിൻ്റെ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോവിഡിൻ്റെ പ്രതിരോധത്തിൽ കാര്യമായി പറയുന്ന ഒരു കാര്യം എന്താണ്? എല്ലാവർക്കും അറിയാലോ, ഒരു മുൻകരുതലിൽ നിന്നുള്ളതിലേക്ക് പറയാറുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ശുദ്ധീകരണം തന്നെയാണ്. ശുദ്ധിയുള്ളവരായി കൈയും അതുപോലെ മുഖവും വായും മുഖവും ഒക്കെ ശുദ്ധിയോടെ കൊണ്ടുപോകുക എന്നുള്ളതാണ് മുൻകരുതലായി പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ നമ്മളെ ഇസ്ലാമിൽ ശുദ്ധീകരണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു ഹദീസ്, നമുക്കൊക്കെ പരിചയമുള്ളൊരു ഹദീസ് ഉണ്ട്, ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആ എന്താണത്? ആ എന്താണ്? അത്തഹൂറു ഷത്തുറിൽ ഈമാൻ. അതെ, ശുദ്ധി എന്നുള്ളത് ഈമാനിൻ്റെ പകുതിയാണ്. എന്ന് പറഞ്ഞാൽ ഈമാനുള്ളവരാണ് വിശ്വാസികൾ. ആ വിശ്വാസികൾ സ്വർഗത്തിൽ പോകണമെങ്കിൽ ഈമാൻ ഉണ്ടാകണം. ആ ഈമാനിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ശുദ്ധിയാണ് എന്നാണ്. അപ്പോൾ നമുക്ക് ഏത് സാഹചര്യത്തിലും ഈ ശുദ്ധി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. വിശിഷ്യ മുസ്ലിങ്ങളായ നമ്മൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. ഏതാണ് ആ ഹദീസ് എന്നറിയോ? മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ശുദ്ധി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കർമ്മപാഠ പുസ്തകത്തിൽ ഈ കാര്യം നമ്മൾ പ്രത്യേകം പഠിക്കുകയാണ്. ഇപ്പോൾ നമ്മളറിയാം, എന്തൊക്കെയാണ് നമ്മൾ ശുദ്ധി ഉള്ളവരായിത്തീരാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുക? എന്തൊക്കെ ചെയ്യും? നമ്മൾ കുളിക്കും, അതുപോലെ തന്നെ കൈകാലുകളൊക്കെ കഴുകും, അതുപോലെ പിന്നെ ശുദ്ധിയുള്ള വസ്ത്രം ധരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അതൊക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കാര്യം എന്താ? രണ്ട് പ്രധാനപ്പെട്ട കാര്യം അതുകൊണ്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ കിട്ടും. ഒന്ന്, ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റും. മറ്റൊന്ന്, നമുക്ക് അതുപോലെ തന്നെ ഒരു ഉന്മേഷം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുളിക്കൊന്നും ചെയ്യാതെ വൃത്തിഹീനമായ രൂപത്തിലാണ് അങ്ങനെ പോകുന്നതെങ്കിൽ നമുക്കൊരു ഉന്മേഷം ഉണ്ടാവില്ല. നമ്മളറിയാലോ, നമ്മൾ സ്കൂളിലേക്കും മദ്രസയിലേക്കൊക്കെ പോകുമ്പോൾ രാവിലെ പ്രത്യേകം കുളിച്ച് ശുദ്ധി വരുത്തിയിട്ടാണ് പോവുക. അപ്പോഴാണ് നമുക്ക് ഒരു ഉന്മേഷം തോന്നുക. അപ്പോൾ ഉന്മേഷത്തിന് വളരെ പ്രധാനമാണ് ശുദ്ധി എന്നുള്ളത്. അപ്പോൾ നമ്മൾ ശുദ്ധി വരുത്തണം. ഉന്മേഷമുള്ളവരായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊന്നെന്താണ്? നമുക്ക് ആരോഗ്യം സംരക്ഷിക്കണമെങ്കിലും ഈ ശുദ്ധീകരണം വളരെ ആവശ്യമാണ് എന്നാണ്. മാത്രവുമല്ല, നമുക്കൊക്കെ അറിയാം, നമ്മുടെ നമ്മൾ നിൽക്കുന്ന സ്ഥലം വൃത്തിഹീനമാണെങ്കിൽ, ശുദ്ധിയില്ലാത്തതാണെങ്കിൽ നമുക്കൊരു അരോചകമാണ്, ഒരു പ്രയാസമാണ്, ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വൃത്തിയില്ലാത്ത ഒരാൾ വരികയോ ഇരിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് പ്രയാസമാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല വൃത്തിഹീനമായ സാഹചര്യത്തെ, നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. ശുദ്ധിയുള്ളതാണ് നമ്മൾ ഇഷ്ടപ്പെടുക. അതേപോലെ തന്നെയാണ് മറ്റുള്ളവർ നമ്മെ കാണുന്നതും. നമുക്ക് വൃത്തിയും ശുദ്ധിയും വെടിപ്പും വൃത്തിയും ഒക്കെ ഉള്ള അവസ്ഥയിലാണ് ആളുകൾക്ക് നമ്മോടും ഇഷ്ടമുണ്ടാവുക. മാത്രമല്ല, അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുന്നതും ഈ വൃത്തിയുടെ അവസ്ഥയിലാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ബഖറയിൽ 222-ാമത്തെ ആയത്തിൽ ആ കാര്യം പറയുന്നുണ്ട്. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വ യുഹിബ്ബുൽ മുതതഹിരീൻ. ആ ആയത്ത് നമ്മളൊക്കെ കാണാതെ പഠിക്കേണ്ടുന്ന ഒരു ആയത്താണ്. അള്ളാഹു പറയാണ്, ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു
യുഹിബ് തവ്വാബീന, നന്നായി പശ്ചാത്തപിക്കുന്ന അള്ളാഹുവിലേക്ക് കേറിച്ച് മടങ്ങുന്ന ആളുകളെയാണ് ഇഷ്ടപ്പെടുന്നത്. അതുപോലെ വയുഹിബുൽ മുതതഹിരീൻ, നന്നായി ശുദ്ധി പരിപാലിക്കുന്ന, ശുചിത്വം പാലിക്കുന്ന ആളുകളെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ശുദ്ധി ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ ഈമാനിൻ്റെ പകുതിയാണെന്ന് പറഞ്ഞു പ്രവാചകൻ. അതേപോലെ അള്ളാഹു ഇഷ്ടപ്പെടണമെങ്കിൽ നമുക്ക് ശുദ്ധിയുള്ളവരായി തീരാൻ കഴിയണം എന്നുകൂടി സൂറത്ത് ബഖറയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ആണ് നമ്മൾ കൃത്യമായി പഠിക്കേണ്ടത്. മാത്രമല്ല ഈ ശുദ്ധീകരണത്തെ കുറച്ചുകൂടി നന്നായി മനസ്സിലാക്കുന്നതിന് വേണ്ടി എപ്പോഴാണ് ഏത് രൂപത്തിലൊക്കെയാണ് നമ്മൾ ശുദ്ധി വരുത്തേണ്ടത് എന്ന് കർമ്മപാഠ പുസ്തകത്തിൽ ധാരാളം പിന്നീട് വരുന്നുണ്ട്. അതിൽ ഈ ഒരു പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത് ശുദ്ധീകരണം രണ്ട് തരത്തിലുണ്ട്. രണ്ട് തരം ശുദ്ധീകരണം നമുക്ക് കാണാവുന്നതാണ് അതിനെ കൃത്യമായി പഠിക്കുമ്പോൾ. അതിലൊന്നാമത്തെ ശുദ്ധീകരണം എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, നമ്മൾ കുളിക്കുക, ഒതുക്കുക, അതുപോലെ തന്നെ കഴുകുക, ഇതൊക്കെ ചെയ്യുക വഴി ഉണ്ടാകുന്നൊരു ശുദ്ധി നമുക്കൊക്കെ കാണാം, പുറമേ കാണാവുന്ന ഒരു ശുദ്ധീകരണമാണ്. അതിന് നമുക്ക് എന്ത് പറയാം, ബാഹ്യമായ ശുദ്ധീകരണം അല്ലെങ്കിൽ പ്രത്യക്ഷമായ ശുദ്ധീകരണം എന്ന് നമുക്ക് പറയാം. പ്രത്യക്ഷമായി നമുക്ക് കാണുന്ന തരത്തിലുള്ള ഈ ശുദ്ധീകരണ പ്രവർത്തനത്തിന് നമുക്ക് അങ്ങനെ പറയാം. മറ്റൊരു ശുദ്ധീകരണ പ്രവർത്തനം എന്ന് പറയുന്നത് ആന്തരികമായ ശുദ്ധീകരണമാണ് അല്ലെങ്കിൽ നേർക്ക് നേരെ കാണാത്ത പരോക്ഷമായ ശുദ്ധീകരണമാണ്. അതെന്താണ്? അത് നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ ആ കാര്യം? നമ്മൾ നേരത്തെ പറഞ്ഞ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ ആ ആയത്തിൽ തന്നെ ശുദ്ധിയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞതിൽ തന്നെ ആ രണ്ട് ഭാഗം പറയുന്നുണ്ട്. അത് നമുക്ക് കൃത്യമായി ആ ആയത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ആരെയാണ്? പശ്ചാത്തപിക്കുന്നത്. അതൊരു ശുദ്ധീകരണമാണ്. നമ്മുടെ മനസ്സിലുള്ള എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് ഖേദിച്ച് നന്മയിലൂടെ മുന്നോട്ട് പോകുകയുള്ളൂ എന്ന് തീരുമാനമെടുത്ത് അള്ളാഹുവിലേക്ക് മടങ്ങുക, അത് പരോക്ഷമായ രൂപത്തിലുള്ള ശുദ്ധീകരണമാണ്. രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത് വയുദിഹുബുൽ മുതതഹിരീൻ, അള്ളാഹു ശുദ്ധീകരിക്കുന്ന ശുചിത്വം പാലിക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞത് അത് പ്രത്യക്ഷമായ രൂപത്തിൽ നമ്മൾ ചെയ്യുന്ന ഉദു, കുളി, മറ്റുള്ള വൃത്തിയാക്കുന്ന പരിപാടികൾ അതൊക്കെ ഈ ശുദ്ധീകരണത്തിൽ പെട്ടു. അപ്പോൾ ആ നിലക്ക് രണ്ട് തരത്തിലുള്ള ശുദ്ധീകരണവും നമുക്ക് പാലിക്കേണ്ടതുണ്ട്. അതിൽ കൂടുതലായി നമുക്ക് വളരെ ഗൗരവത്തിൽ കാണേണ്ടുന്ന ഒരു ഭാഗം തന്നെയാണ് ഈ പരോക്ഷമായ ശുദ്ധീകരണം എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ കപടമായ വിശ്വാസം, കാപട്യം, അതുപോലെ അസൂയ, അഹന്ത, ഇങ്ങനെയൊക്കെയുള്ള മനസ്സിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഇത്തരത്തിലുള്ള മാലിന്യങ്ങളിൽ നിന്ന് മുക്തരാകുമ്പോഴാണ് ഒരാൾ ആന്തരികമായ ശുദ്ധീകരണം കൈവരിക്കുന്നത്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഈ ആന്തരികമായ ശുദ്ധീകരണമാണ്. അതുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകൾ മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്താണ് നിങ്ങൾക്കറിയോ? എന്താണത്? എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താണത്? അതെ, എന്താണ്? അതെ, ഷഹാദത്ത് കലിമ ചൊല്ലുക അല്ലേ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാ എന്ന ഷഹാദത്ത് കലിമ ഉച്ചരിക്കുക. അത് അതിൻ്റെ അർത്ഥം, അതിൻ്റെ താല്പര്യം, എൻ്റെ ജീവിതം സാക്ഷിയാണ് എന്ന് പറഞ്ഞ അഷ്ഹദു, ഞാൻ സാക്ഷിയാണ്. എന്തിന് സാക്ഷിയാണ്? അല്ലാഹുവല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല എന്നതിന് സാക്ഷിയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള അല്ലാഹുവല്ലാത്ത തരത്തിലുള്ള ശിർക്കുമായി ബന്ധപ്പെട്ട എന്തെല്ലാം വിശ്വാസങ്ങളുണ്ടോ അതൊക്കെ നമ്മളുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കണം, കഴുകിക്കളയണം. ഇസ്ലാമിൻ്റെ മഹത്വം കൊണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കണം. ആ സ്ഥാനത്ത് നല്ല വിശ്വാസവും നല്ല ചിന്തകളും അസൂയയും അഹന്തയും കാപട്യങ്ങളുമൊക്കെ ഒഴിവാക്കി മനസ്സിനെ സ്ഫുടം ചെയ്യണം. അതാണ് ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഷഹാദത്ത് കലിമയുടെ. പിന്നെ രണ്ടാമത്തെ ഭാഗവും ആ ശുദ്ധീകരണത്തിൻ്റെ ഭാഗമാണ്, പ്രവാചകൻ്റെ മാതൃക ജീവിതത്തിൽ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നതോടുകൂടി ഇത്തരത്തിലുള്ള ആന്തരികമായ മാലിന്യങ്ങളിൽ നിന്നൊക്കെ മുക്തമാകാൻ നമുക്ക് കഴിയും എന്നതാണ്. അതുകൊണ്ട് ഈ പരോക്ഷമായ ശുദ്ധീകരണം നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട, ഇസ്ലാമുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരാൾ മുസ്ലിമാവുക എന്ന് പറഞ്ഞാൽ ഈ ആന്തരികമായ ശുദ്ധീകരണമാണ് ഒരാൾ അതിലൂടെ നടത്തുന്നത്.
അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ആന്തരികമായ ശുദ്ധീകരണമില്ലാതെ ബാഹ്യമായ കേവല ശുദ്ധീകരണങ്ങൾ കൊണ്ട് പൂർണ്ണതയിലേക്ക്, ഇസ്ലാമികമായ പൂർണ്ണതയിലേക്ക് എത്താൻ നമുക്ക് കഴിയില്ല. അതോടൊപ്പം തന്നെ ഈ ആന്തരികമായ ശുദ്ധീകരണത്തോടൊപ്പം ബാഹ്യമായ പ്രവാചകൻ പഠിപ്പിച്ച, പ്രത്യേകിച്ച് ആരാധനകളുമായി ബന്ധപ്പെട്ട ശുദ്ധീകരണങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം പാലിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് ആണ് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മെ പഠിപ്പിക്കുന്നത്. അത് നമുക്കറിയാം എന്തൊക്കെയാണ് ബാഹ്യമായി നമ്മൾ നടത്തുന്ന ശുദ്ധീകരണത്തിൽ പ്രധാനപ്പെട്ട നമസ്കാരത്തിന് മുമ്പൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യം. വുദു അതൊരു ശുദ്ധീകരണമാണ്. അതുപോലെ തന്നെ വുദുവിന് വെള്ളം കിട്ടാത്ത അവസ്ഥയുണ്ടാകുമ്പോൾ നമ്മൾ എന്തു ചെയ്യും? അതിനുവേണ്ടി ഉപയോഗിക്കുന്ന, അതിനുവേണ്ടി പ്രവാചകൻ പഠിപ്പിച്ച മാർഗം തയമ്മും ചെയ്യും. അപ്പോൾ അതും ഒരു തരത്തിൽ ബാഹ്യമായി നമ്മൾ നടത്തുന്ന ശുദ്ധീകരണമാണ്. അപ്പോൾ ഇത്തരത്തിൽ ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മെ പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്. മാത്രമല്ല അതിനുവേണ്ടി നമ്മൾ എന്താണ് ഉപയോഗിക്കേണ്ടത്? ഈ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കേണ്ട പ്രധാനമായും ആദ്യമായി ഉപയോഗിക്കുന്ന കാര്യം എന്താണ്? എന്താണ്? വെള്ളമാണ് അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹമായി വർഷിപ്പിച്ചു തരുന്ന ഈ മഴയിലൂടെ, ഈ വെള്ളത്തിലൂടെ, അതിലൂടെയാണ് നിങ്ങൾക്കിതിന് സൗകര്യം ചെയ്തിട്ടുള്ളത് എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഫുർഖാനിൽ 48-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. വ അൻസൽന മിനസ്സമാഇ മാഅൻ തഹൂറ, അള്ളാഹു നിങ്ങൾക്ക് വളരെ സംശുദ്ധമായ വെള്ളത്തെ നിങ്ങൾക്കിതാ നൽകിയിരിക്കുന്നു, ആകാശലോകത്തു നിന്ന് അള്ളാഹു വർഷിപ്പിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കാം. അപ്പം അത്, ആ വെള്ളം ശുദ്ധീകരണത്തിന് പറ്റുന്നതാകണമെങ്കിൽ കൃത്യമായ ചില മാനദണ്ഡങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന വെള്ളം എന്താകണം? ശുദ്ധമാകണം. ആ ശുദ്ധമായതാകണം, മറ്റൊന്നിനെ ശുദ്ധീകരിക്കാൻ പറ്റിയതുമായ തരത്തിലുള്ള വെള്ളമാകണം. അപ്പോഴാണ് അത് ശുദ്ധീകരണത്തിന് പറ്റുള്ളൂ. കഴുകാനും വുദു ചെയ്യാനും കുളിക്കാനും ഒക്കെ പറ്റണമെങ്കിൽ ആ തരത്തിലുള്ള അവസ്ഥ ആ വെള്ളത്തിനുണ്ടാകണം. ശുദ്ധമായതും മറ്റൊന്നിനെ ശുദ്ധീകരിക്കാൻ പറ്റിയതുമായ തരത്തിലുള്ള വെള്ളത്തിനാണ് എന്ത് പറയുക? തഹൂറായ വെള്ളം എന്ന് പറയുക. ആ തഹൂറായ വെള്ളം കൊണ്ടാണ് നമ്മൾ ശുദ്ധിയാക്കേണ്ടത്. അപ്പോൾ ഈ പാഠത്തിൽ നമ്മൾ പ്രധാനമായും ഒന്നാമതായി പഠിക്കാനുള്ള കാര്യം, ഇസ്ലാമിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ശുദ്ധീകരണം എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിനെന്ത് ഹദീസാണ് നമ്മൾ പറഞ്ഞത്? ഹദീസ് മുസ്ലിം ഉദ്ധരിച്ച ആ ഹദീസ് ഒന്ന് ഓർത്തു നോക്കുകയാണെങ്കിൽ ഒന്നുകൂടി പറയാം, എല്ലാവർക്കും പാടെ ഒന്ന് പറയാം. എന്താണ്? അതെ, എന്താണ്? അത്തഹൂറു ഷത്രുൽ ഈമാൻ. ഇത് നമ്മൾ കാണാതെ ഓർത്തു വെക്കേണ്ട ഹദീസാണ്. പലപ്പോഴും ചെറിയ ക്ലാസ്സുകളിലൊക്കെ നമ്മളിത് പഠിച്ചിട്ടുള്ള ഹദീസാണ്. ഒന്നുകൂടി ഇത് പഠിക്കുന്നു എന്ന് മാത്രം. പിന്നെ രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? അള്ളാഹു ഇഷ്ടപ്പെടുക, നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ ശുദ്ധിയുള്ള ആളുകളെയാണ് അള്ളാഹുവും ഇഷ്ടപ്പെടുന്നത് എന്നാണ്. അതിനേതാണ് ആയത്ത്? അള്ളാഹു സൂറത്ത് ബഖറയിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്, ഇന്ന അല്ലാഹ യുഹിബ്ബു തവ്വാബീന വ യുഹിബ്ബുൽ മുത്തതഖിരീൻ. അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ധാരാളമായി പശ്ചാത്തപിച്ച് ആന്തരിക ശുദ്ധി വരുത്തുന്നവരെയാണ്. അതുപോലെ തന്നെ വയുഹിബ്ബുൽ മുത്തതഖിരീൻ, ബാഹ്യമായി ശുദ്ധീകരണം നടത്തുന്ന, ശുചിത്വം പാലിക്കുന്ന ആളുകളെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ നമ്മൾ ഓർത്തു വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. പിന്നെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, രണ്ട് തരത്തിലുള്ള ശുദ്ധീകരണം ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ബാഹ്യവും ആന്തരികവുമായ ശുദ്ധീകരണം. ഈ ശുദ്ധീകരണങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി പാലിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസികളാവുക. ആ യഥാർത്ഥ വിശ്വാസികളാകാൻ വേണ്ടി നമ്മൾ അള്ളാഹു നിർദ്ദേശിച്ച കാര്യങ്ങൾ സൂക്ഷ്മമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. നമ്മൾ ഈ വിഷയത്തിൽ മറ്റുള്ളവർക്ക് മാതൃകയായി നിലകൊള്ളുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഈ പാഠഭാഗത്തുള്ള കാര്യങ്ങൾ പ്രത്യേകം എഴുതാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഈ അറബി ഒന്നിലുള്ള ഒന്നാമത്തെ ആയത്ത് അത് വളരെ വൃത്തിയായി നിങ്ങൾ ഈ ഇത് കേട്ടതിന് ശേഷം ആ ആയത്ത് വളരെ വൃത്തിയായി നല്ല കയ്യക്ഷരത്തിൽ എഴുതി അതിൻ്റെ അർത്ഥം എഴുതി അതിനെക്കുറിച്ച് ഒരു വിശദീകരണം നിങ്ങളുടെ സ്വന്തം നിലക്ക് ഒന്ന് തയ്യാറാക്കി
നിങ്ങൾ റെഡിയാക്കി വെക്കുക. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ പ്രവാചകൻ്റെ ശുദ്ധിത്വവുമായി ബന്ധപ്പെട്ട ഹദീസ് അത് വൃത്തിയായി എഴുതി അതിൻ്റെ അർത്ഥവും അതിൻ്റെ ഒരു ചെറിയ നിങ്ങളെ ഒരു വിശദീകരണവും നിങ്ങൾ എഴുതി തയ്യാറാക്കുക. ഈ പാഠഭാഗം കൃത്യമായി വായിച്ച് അതിൻ്റെ പിന്നിൽ വരുന്ന നാലഞ്ച് ചോദ്യങ്ങളുണ്ട്, ആ ചോദ്യങ്ങൾ ഓരോന്നും വായിച്ച് ഞാൻ നമ്മളീ പറഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിൽ അടങ്ങിയിട്ടുള്ളത്. ആ ചോദ്യങ്ങൾ വായിച്ച് അതിൻ്റെ ഉത്തരങ്ങൾ പ്രത്യേകം എഴുതി തയ്യാറാക്കി നിങ്ങളുടെ അധ്യാപകർക്ക് നിങ്ങളത് കാണിച്ചു കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.